ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാവർക്കും കൊറോണ സമയമായതുകൊണ്ട് തന്നെ ചുമയാണ് കാര്യമായിട്ടുള്ളൊരു വില്ലനായിട്ടുള്ളത്. അപ്പോൾ എത്ര ശക്തിയായിട്ടുള്ള ചുമയാണെങ്കിലും വളരെ പെട്ടെന്ന് മാറ്റുന്നതിനുള്ള നല്ലൊരു ഒറ്റമൂലിയാണ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഞാനിത് തയ്യാറാക്കാനായിട്ട് ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് ഉള്ളതെന്ന് പറയുന്നത് ചെറിയ ഒരു കഷ്ണം ചുക്കാണ്. അപ്പോൾ ഇതിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം ആവശ്യാനുസരണം. അപ്പോൾ ഞാൻ വളരെ ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചുക്കിൻ്റെ പൊടി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടുന്നത് ചെറിയ ഉള്ളിയാണ്. നല്ലതുപോലെ തൊലി കളഞ്ഞ് വൃത്തിയാക്കിയ ചെറിയ ഉള്ളി. അത് ഞാൻ 2 എണ്ണമാണ് എടുത്തേക്കുന്നത്. അതും നിങ്ങൾ ആവശ്യാനുസരണം അളവ് കൂട്ടിയെടുക്കുക. പിന്നെ വേണ്ടുന്നത് അല്പം കുരുമുളകാണ്. കുരുമുളക് നിങ്ങൾക്ക് എത്രത്തോളം എരിവ് കഴിക്കാൻ പറ്റുമെങ്കിൽ അത്രത്തോളം നിങ്ങൾ കൂട്ടിയെടുക്കുന്നത് നല്ലതാണ്. ചുമ മാറുന്നതിന് ഏറ്റവും നല്ലതാണ് കുരുമുളക്. പിന്നെ വേണ്ടുന്നത് ഒരു 1/4 ടീസ്പൂണിൻ്റെ കുറച്ചുകൂടെ താഴെ ചെറിയ ജീരകമാണ്. അതുകൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ചേർക്കാൻ പോകുന്നതെന്ന് പറയുന്നത് കൽക്കണ്ടമാണ്. അതും ഒരു 1/4 ടീസ്പൂണാണ് ചേർത്തേക്കുന്നത്. അതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിലിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. പൊടിക്കേണ്ട കാര്യമില്ല, ചതച്ചെടുക്കുക. അപ്പോൾ ചെറിയ ഉള്ളിയും കൂടി ഉള്ളതുകൊണ്ട് നമ്മൾ നല്ലതുപോലെ ചതച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ചതയ്ക്കുമ്പോൾ ഇതേപോലെ ഈ കാണുന്ന പോലെ ചതച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾ ചതയ്ക്കുന്ന സമയത്ത് ചുക്ക് നല്ലതുപോലെ ചതയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. പൊടിയെടുക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. ചുക്കിൻ്റെ പൊടിയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്ററാണ്. അപ്പോൾ ഞാൻ ചുക്ക് ഉണക്കി വെച്ചേക്കുന്നതുകൊണ്ടാണ് ഇത് എടുത്തേക്കുന്നത്. അപ്പോൾ പാകത്തിന് ചതഞ്ഞിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലാണല്ലോ നമുക്ക് ചവച്ചരച്ച് കഴിക്കാൻ പാകത്തിനൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ഇതാണ് ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിത് കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ദിവസത്തിൽ ഒരു 4 നേരമെങ്കിലും ഇത് കഴിക്കുക. ഇപ്പോൾ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും രാത്രിയായിട്ട് കഴിക്കുക. അത് ഭക്ഷണശേഷമോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് മുൻപോ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 2 ദിവസം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് എത്ര ശക്തിയായിട്ടുള്ള ചുമയാണെങ്കിലും വളരെ പെട്ടെന്ന് മാറിക്കിട്ടും എന്നുള്ളതാണ്. ചുമ മാത്രമല്ല, നമ്മുടെ ഉള്ളിലുള്ള കഫം വരെ പുറത്തു വരാനായിട്ട് ഇത് ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് തന്നെ ചുമയും കഫക്കെട്ടുമുള്ളവർ ഇത് ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് 100% റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ എന്തായാലും ഈ ഒരു ഒറ്റമൂലി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.